രാവിലെ 2 hours ഫാർമകോഗ്നസിയുടെ ക്ലാസ്സസ് എടുത്തു. ആന്റി ട്യൂമർ ഡ്രഗ്സിന്റെ ക്ലാസ്സസ് ആയിരുന്നു. ക്ലാസ്സസ് ഒക്കെ റെഗുലർ ഫോളോ അപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. റിവിഷൻ ക്ലാസ്സസ് ഒക്കെ പെൻഡിങ് ആണെന്ന് പറഞ്ഞ് സാറിന്റെ ഒരു വാർണിംഗും കിട്ടി. മെയ് 9th എക്സാം വരുന്നത്. ക്ലാസ്സസ് കഴിഞ്ഞ് നേരെ പോയത് പ്രോപ്പർട്ടി രജിസ്ട്രേഷൻ ആണ്. രജിസ്ട്രേഷന് വേണ്ടി നമുക്ക് എന്ത് വേണം? ക്യാഷ് വേണം. സോ ഫസ്റ്റ് ക്യാഷ് എടുക്കാൻ ബാങ്കിലോട്ട് പോയി. അവിടെ നിന്ന് ഡോക്യുമെന്റേഷൻ ഓഫീസിലേക്ക് രജിസ്ട്രേഷന് വേണ്ടിയുള്ള ഫോട്ടോസ്, ആധാർ കാർഡ്, ഫിംഗർ പ്രിന്റ്, ബാക്കി ആവശ്യമായ പേപ്പേഴ്സ് എല്ലാം സബ്മിറ്റ് ചെയ്തു. നമ്മൾ മേടിക്കുന്ന വസ്തു വിതുര സബ് രജിസ്ട്രാർ ഓഫീസിന്റെ പരിധിയിലാണ്. നേരെ സബ് രജിസ്ട്രാർ ഓഫീസിലോട്ട് നമ്മൾ എത്തിയപ്പോൾ എല്ലാ കക്ഷികളും എത്തിയിരുന്നു. ഡോക്യുമെന്റേഷൻ ഓഫീസിൽ നിന്ന് വന്ന പുള്ളിക്കാരൻ ആധാരത്തിലെ മാറ്റർ എല്ലാം വായിച്ചു കേൾപ്പിച്ചു. വാങ്ങിക്കുന്ന ആൾക്കും വിൽക്കുന്ന ആൾക്കും ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഓക്കെ ആയിരുന്നു. രജിസ്ട്രേഷൻ നടന്നു. ഫൈനലി വസ്തുവിന്റെ പ്രമാണം കയ്യിൽ കിട്ടി. അപ്പോൾ ശരി, ലവ് യു, ബൈ.